പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാൻഷൻ 24 എന്ന ത്രില്ലർ വെബ് സീരീസിൻ്റെ ഒരു ഷോർട്ട് റിവ്യൂ ആണ് ഈ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. 2023 പുതുതായി ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ റിലീസായ ഹൊറർ മിസ്റ്ററി ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന തെലുങ്കു വെബ് സീരീസാണ് മാൻഷൻ 24. ഓംകാർ സംവിധാനം ചെയ്തിരിക്കുന്ന സീരീസിൽ വരലക്ഷ്മി, സത്യരാജ്, രമേശ് റാവു, അവിക ഗോർ എന്നിങ്ങനെ നിരവധി പേർ അഭിനയിച്ചിരിക്കുന്നു. ഒരു സീസണിലായി 6 എപ്പിസോഡുകളായാണ് സീരീസ് റിലീസായിരിക്കുന്നത്. സീരീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, കാളിദാസ് എന്ന ഒരു ആർക്കിയോളജിസ്റ്റ് ഗവൺമെന്റിന്റെ വിലപിടിപ്പുള്ള ഒരു സ്വത്ത് മോഷ്ടിച്ച് നാടുവിട്ടു എന്നൊരു വാർത്ത എല്ലായിടത്തും വരികയും അയാളെ കാണാതാവുകയുമാണ്. ഇതറിയുന്ന ഇൻവെസ്റ്റിഗേഷൻ ജേർണലിസ്റ്റായ കാളിദാസിന്റെ മകൾ അച്ഛനെ കണ്ടെത്താനായി ശ്രമിക്കുന്നതിനിടയിൽ കാളിദാസിനെ അവസാനമായി ഒരു മാൻഷൻ ഹൗസിലാണ് കണ്ടത്. അവിടേക്ക് പോയവരാരും തിരിച്ചു വന്നിട്ടില്ല എന്നൊരു കാര്യവും അവൾ അറിയുകയാണ്. ശേഷം തൻ്റെ അച്ഛന് എന്താണ് സംഭവിച്ചത് എന്ന് കണ്ടെത്താനായി ആ മാൻഷൻ ഹൗസിലേക്ക് പോവുകയും ആ ഒരു മാൻഷൻ ഹൗസിനെ കുറിച്ച് കൂടുതൽ അറിയാനുമായി ശ്രമിക്കുകയാണ്. അതിനെ തുടർന്ന് പിന്നീടുണ്ടാകുന്ന സംഭവ വികാസങ്ങളാണ് ഈ സീരീസിന്റെ ഇതിവൃത്തം. മാൻഷൻ 24 എന്ന സീരീസ് ഇപ്പോൾ തമിഴിലും മലയാളം ഡബ്ബിങ്ങിലുമൊക്കെയായി ഹോട്ട്സ്റ്റാറിൽ ലഭ്യമാണ്. ഡബ്ബിംഗ് ഒക്കെ ഡീസൻ്റായി തന്നെ ചെയ്തിട്ടുണ്ട്. 6 എപ്പിസോഡുകളിലായി റിലീസായിരിക്കുന്ന സീരീസിൻ്റെ ഓരോ എപ്പിസോഡുകളുടെയും ദൈർഘ്യം വരുന്നത് 30 മിനിറ്റുകളോളം മാത്രമാണ്. മുഴുവനായും ഒരു 3 മണിക്കൂറിനുള്ളിൽ കണ്ടു തീർക്കാവുന്ന ഒരു ചെറിയ വെബ് സീരീസാണിത്. സീരീസിൽ അഭിനയിച്ചവരെല്ലാം തന്നെ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചിരിക്കുന്നു. അതുപോലെ തന്നെ സീരീസിൻ്റെ മേക്കിങ്ങും ടെക്നിക്കൽ വശങ്ങളും സാഹചര്യത്തിന് അനുസൃതമായി വരുന്ന ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുമൊക്കെ മികച്ചു നിന്നു. കഥാപരമായിട്ടൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു മാൻഷൻ ഹൗസിനെ കേന്ദ്രീകരിച്ച് ഒരേ രീതിയിലുള്ള 5 വ്യത്യസ്ത ഹൊറർ സ്റ്റോറീസിലൂടെയൊക്കെയാണ് സീരീസ് കഥ പറഞ്ഞു പോകുന്നത്. കണ്ടുപരിചിതമായ കഥാസാഹചര്യങ്ങളൊക്കെ ആണെങ്കിൽ കൂടിയും ചെറുകഥകൾ എന്നതുപോലെ വളരെ ഷോർട്ടായും ഇൻട്രസ്റ്റിംഗ് ആയും എൻഗേജിംഗ് ആയും തന്നെയാണ് ഓരോ എപ്പിസോഡുകളെയും അവതരിപ്പിച്ചിരിക്കുന്നത്. മേക്കിംഗ് കൊണ്ടായാലും പെർഫോമൻസുകൾ കൊണ്ടായാലും മ്യൂസിക് കൊണ്ടായാലും ഒക്കെ തന്നെ സീരീസിൽ ഉടനീളം ആ ഒരു ഹൊറർ മൂഡ് ക്രിയേറ്റ് ചെയ്യാനായി സംവിധായകന് സാധിച്ചിട്ടുണ്ട്. അതൊക്കെ നന്നായി തന്നെ അനുഭവപ്പെട്ടു. ഭയങ്കര ത്രില്ലിംഗ് ആയിട്ടാണ് സീരീസ് മുന്നോട്ട് പോകുന്നത് എന്നൊന്നും പറയാനായി സാധിക്കില്ലെങ്കിലും ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്തായിരിക്കും എന്നുള്ള ഒരു സസ്പെൻസും ആകാംക്ഷയുമൊക്കെ നിലനിർത്തിക്കൊണ്ട് എൻഗേജിംഗ് ആയി തന്നെ കഥ പറഞ്ഞു പോവാനായി സീരീസിന് സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. എന്നാൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവസാനത്തെ എപ്പിസോഡും ക്ലൈമാക്സുമൊക്കെ ഭയങ്കര ശോകമായിട്ടാണ് അനുഭവപ്പെട്ടത്. ലാസ്റ്റ് എപ്പിസോഡിൽ ക്ലീഷെ ആയിട്ടുള്ള ഒരു ട്വിസ്റ്റൊക്കെ കൊണ്ടുവന്ന് അതുവരെ ഉണ്ടായിരുന്ന ബിൽഡപ്പിനെയും സസ്പെൻസിനെയുമൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതാക്കിയതുപോലെയാണ് ഫീൽ ചെയ്തത്. അത്രയും നേരം പറഞ്ഞു പോയ സ്റ്റോറികൾക്ക് പോലും വാല്യൂ ഇല്ലാത്തതുപോലൊരു ട്വിസ്റ്റും ക്ലൈമാക്സുമൊക്കെയായാണ് അത് തോന്നിയത്. കൂടാതെ ചെറിയ ചില ലോജിക്കൽ പ്രശ്നങ്ങളുമൊക്കെ വന്നു പോകുന്നുണ്ട്. ക്ലൈമാക്സൊക്കെ കുറച്ചുകൂടി വ്യത്യസ്തമായി അവതരിപ്പിക്കാമായിരുന്നു എന്ന് തോന്നി. മൊത്തത്തിൽ പറഞ്ഞാൽ മിസ്റ്ററി ത്രില്ലർ സീരീസുകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് സമയമുണ്ടെങ്കിൽ ഒരു തവണ കണ്ടുനോക്കാവുന്ന ഒരു ആവറേജ് തെലുങ്കു വെബ് സീരീസാണ് മാൻഷൻ 24 എന്ന് പറയാം. ഒരു സിനിമയുടെ ദൈർഘ്യം മാത്രമുള്ള ചെറിയ ഒരു സീരീസ് എന്ന രീതിയിൽ താല്പര്യമുള്ളവർക്ക് കണ്ടുനോക്കാവുന്നതാണ്. മാൻഷൻ 24 എന്ന സീരീസ് ഇപ്പോൾ ഹോട്ട്സ്റ്റാറിൽ മലയാളം ഡബ്ബിംഗിൽ ഉൾപ്പെടെ വ്യത്യസ്ത ഭാഷകളിലായി ലഭ്യമാണ്. ഈ സീരീസ് ഇതിനോടകം തന്നെ കണ്ടവരുണ്ടെങ്കിൽ സീരീസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ. അതിനോടൊപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ. കൂടുതൽ മൂവി റിവ്യൂസിനും മറ്റ് വീഡിയോസിനുമൊക്കെയായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.